നമസ്തേ. ഇന്ന് കർക്കിടക മാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ട് എന്നാണ് നോക്കുന്നത്. കർക്കിടക മാസം എന്ന് പറയുന്നത് 2020 ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് മാസം 16 തീയതി വരെയുള്ള ഒരു സമയമാണ്. ഈ കർക്കിടക മാസത്തില് ശുക്രൻ, അതേപോലെ ബുധൻ, ചൊവ്വ ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് ഗ്രഹമാറ്റമുണ്ട്. ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് മാറുന്നൊരു മാറ്റമുണ്ട്. ആ മാറ്റങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഫലം നമ്മൾ നിരൂപണം ചെയ്യുമ്പോൾ, അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയിൽ അനുകൂലമല്ലാത്ത ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. സഹപ്രവർത്തകരിൽ നിന്ന് ചതിയും വഞ്ചനയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നാളുകാർ വളരെയധികം തൊഴിൽ രംഗത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സർക്കാർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ മേലധികാരികളിൽ നിന്നും പലവിധ ദുരിതങ്ങളൊക്കെ അനുഭവിക്കും. അതേപോലെ വ്യവസായ മേഖലയിലാണെങ്കിൽ പൊതുവേ അനുകൂലമാണ്. പുതിയ പ്രവർത്തനങ്ങളൊക്കെ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ചെയ്യാൻ കഴിയും. ഭൂമി സംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് തടസ്സങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടാകും. വ്യാപാര മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിൽ തർക്കങ്ങൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ ഈ നാളുകാർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിർമ്മാണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും പല പ്രകാരത്തിലുള്ള തടസ്സങ്ങളും പ്രവൃത്തികൾക്ക് താമസവും വേണ്ട സമയത്ത് അനുമതി കിട്ടാതെ വരുന്നുള്ള പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. ചെറുകിട കച്ചവടം പോലുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. ചെറിയ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ചെറുകിട കച്ചവടക്കാർക്കൊക്കെ കിട്ടാവുന്ന ഒരു സാഹചര്യവുമുണ്ട്. പൊതുവെ ഈ നാളുകാരുടെ സാമ്പത്തിക രംഗം എന്ന് പറഞ്ഞാൽ അനുകൂല അവസ്ഥയാണ്. മറ്റുള്ളവരിൽ നിന്നൊക്കെ ആവശ്യമുള്ള സമയത്ത് സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കും. വേണ്ടപ്പോ മറ്റുള്ളവരിൽ നിന്ന് സഹായമൊക്കെ കിട്ടി, അല്ലെങ്കിൽ ബാങ്ക് ലോൺ മുഖേനയൊക്കെ ആയിട്ട് സാമ്പത്തിക മേഖലകളിൽ കുറച്ച് മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും പൊതുവെ വലിയ പ്രശ്നങ്ങളില്ലാതെ തൃപ്തികരമായി അങ്ങോട്ട് പോകാൻ കഴിയും. ത്വക്ക് രോഗവും രക്തദോഷം മൂലമുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസവും കുടുംബ ജീവിതത്തിൽ സ്വസ്ഥത കുറവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സമാധാനക്കുറവ് അനുഭവപ്പെടും. അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. സന്താനങ്ങളിൽ നിന്നാണെങ്കിലും അനുകൂലമല്ലാത്ത ഒരു സമീപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർക്ക് വേണ്ട ചെറിയ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. മാതാപിതാക്കളിൽ നിന്നും അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയം നേടാൻ കഴിയും. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം നേടാനൊക്കെ കഴിയും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. ഗൃഹ നിർമ്മാണ രംഗത്തൊക്കെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്നും അനുകൂലമല്ലാത്ത സമീപനങ്ങൾ ഈ നാളുകാർക്കുണ്ടാകാം. വിവാഹാദി കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കുന്നതിനൊക്കെ അനുകൂലമായ ഒരു സമയമാണ് ഈ മാസത്തെ എന്ന് പറഞ്ഞാൽ കർക്കിടക മാസം. 4, 10, 12, 19, 23, 27 എന്നീ തീയതികള് മറ്റ് തീയതികളെ അപേക്ഷിച്ച് അനുകൂലമായിരിക്കും. ഇത് ആരുടെയും ജാതക ഫലമല്ല, അശ്വതി നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ അവരുടെ ജാതകം പരിശോധിപ്പിക്കുക തന്നെ വേണം. ഇത് ഒരു നിർദ്ദേശമായി, ഒരു പൊതു നിർദ്ദേശമായി സ്വീകരിച്ച് വേണ്ട മുൻകരുതലുകളൊക്കെ എടുക്കാൻ ഈ നക്ഷത്രഫലം എല്ലാവരെയും സഹായിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഈ മിഥുന മാസത്തെ ഫലങ്ങളൊക്കെ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ പോസ്റ്റുകളൊക്കെ ഒന്ന് നോക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.